നമസ്കാരം, ഗ്രേ മീഡിയസിലേക്ക് സ്വാഗതം. ഇത് റെക്കോർഡാണ്. റെക്കോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ലാത്ത റെക്കോർഡാണ്. ഇനി ഇത് തകർക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ മാത്രമേ ബാക്കി. എ കെ എം സി രവിയുടെ സംഘടനയിൽ കീഴിൽ ഞങ്ങൾ ലാലേട്ടനെ വളരെ രണ്ട് വർഷത്തിന് ശേഷം ഞങ്ങൾ ലാലേട്ടനെ ഞങ്ങളുടെ ലാലേട്ടൻ ബുക്കിൽ കാണുകയാണ്. ഇത് ഒ ടി ടി പോലെയുള്ള കുറെ പ്രശ്നങ്ങൾ ഇടയ്ക്ക് വന്നെങ്കിലും അതെല്ലാം മറികടന്ന് ഇത്രയും വലിയൊരു ബ്രഹ്മാണ്ട ചിത്രം ചെറിയൊരു ഇൻഡസ്ട്രിയാണ് മലയാള ഇൻഡസ്ട്രി. എന്നും മല ഇൻഡസ്ട്രിയെ കരകൂർത്തിപ്പിടിച്ചത് ലാലേട്ട പടങ്ങൾ തന്നെയാണ്. നമുക്ക് ചരിത്രം എടുത്താൽ മനസ്സിലാക്കാം. 50 കോടി അടിച്ചത്, 100 കോടി അടിച്ചത്, ഏതൊരു നടന്ന സ്വപ്നം കാണാവുന്നതിന് അപ്പുറമാണ് ലാലേട്ടൻ്റെ പ്രകടനവും അദ്ദേഹത്തിൻ്റെ ആരാധനയെ ഞങ്ങൾ മാക്സിമം പിന്തുണയുണ്ടാവും. അദ്ദേഹത്തിന് സിനിമകളിലും ലാലേട്ടൻ കൂടെ സ്ഥലങ്ങളിലെല്ലാം അതിന് മുകളിലുള്ള തിയേറ്റർ കൊടുക്കുമ്പോൾ ഇവിടെ മാത്രം എന്തെയും 100 തിയേറ്റർ ഇത്രയും ഗംഭീരമായ ഒരു സിനിമ വരുമ്പോൾ ആ ഉള്ള ആശങ്കകളെല്ലാം പാടെ മാറ്റിക്കൊണ്ട് നമ്മൾ എല്ലാവരും ഒരുമിച്ച് തിയേറ്റർ ഉടമകളും ഒക്കെ ആയിട്ടുള്ള കുറേ സംവാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നിരുന്നു. ആദ്യം തന്നെ ഒ ടി ടി വിവാദമായിട്ട് വന്ന സിനിമയുടെ അണിയറ പ്രവർത്തകരാണെങ്കിൽ പിന്നീട് അതിനെക്കുറിച്ചുള്ള ബഹളങ്ങൾ വന്നപ്പോൾ തിയേറ്ററുകാർ വന്നു. എന്താണേലും അതെല്ലാം ഇവിടെ മറന്നുകൊണ്ട് ഗംഭീരമായിട്ടുള്ള മലയാളത്തിൻ്റെ മുന്നോട്ടുള്ള ഒരു ചാടിയുള്ള കുതിപ്പിന് വേണ്ടിയുള്ള സിനിമയെ നമ്മൾ കാണുന്ന കളിക്കാരന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. ഇനി ഏകദേശം 3-4 മണിക്കൂറുകൾ മാത്രം. എന്താണ് ഇതിൻ്റെ ഒരു തരംഗമായി മാറുന്നത്, റെക്കോർഡായി മാറുന്നത്? ഇതിനകത്ത് തന്നെ എടുത്തു പറയാനുള്ള കാര്യം, പ്രീ ബുക്കിങ്ങിലൂടെ 100 കോടിക്ക് മുകളിൽ ഇതിനുള്ള എമൗണ്ട് മേടിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതൊരു റെക്കോർഡാണ്. ഇതോടെ തന്നെ നമുക്ക് പറയാം, ഈ സിനിമ 3 ദിവസം കൊണ്ട് തന്നെ ഏകദേശം എല്ലാവരുടെയും ആശങ്കകൾ അകറ്റിക്കൊണ്ട് ഒരു പക്ഷേ ഇതിൻ്റെ റെക്കോർഡ് കളക്ഷൻ, അതായത് ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള ഒരു വിജയത്തിന് വേണ്ടി 900 കോടിയോളമാണ് വേണ്ടത്. 100 കോടി മുതൽ മുടക്കിലുള്ള സിനിമ ആയതുകൊണ്ട് 300 കോടി എങ്കിലും കിട്ടിയാലാണ് അതിന് ലാഭമെന്ന് പറയാൻ പറ്റും. ആ അത് വെറും 3 ദിവസം കൊണ്ട് ഈ സിനിമ എത്തിക്കും എന്നുള്ളതാണ്. പിന്നീട് വരാൻ പോകുന്നത് മലയാളത്തിലെ ഒരു പക്ഷേ നമ്മൾ കേട്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ എന്നും വെറുതെ തള്ളുകഥകൾ എന്ന് പറയുന്ന ലെവലിലുള്ള 500 കോടി കളക്ട് ചെയ്യുന്ന ആദ്യത്തെ കേരളത്തിന് പുറത്തുമൊക്കെയായിട്ട് ഒരുപാട് ഫാൻ ഷോകളും രാത്രി 12:00 തുടങ്ങുകയാണ് ഇവിടെ ഗംഭീരമായിട്ടുള്ള ഒരു വരവേൽപ്പ് തന്നെ. ഗംഭീരമായിട്ടുള്ള ഒരു ആഘോഷം നടക്കാൻ പോകുന്നു, അത്ഭുതകരമായ സംഭവം നടക്കാൻ പോകുന്നു. അണിയറ പ്രവർത്തകരുടെയും തിയേറ്റർ ഉടമകളുടെയും പ്രേക്ഷകരുടെയും എല്ലാം ആശങ്ക ഇവിടുന്ന് മാറ്റിക്കൊണ്ട് ഈ ഒരു സിനിമ ഗംഭീര വരവേൽപ്പ് നടത്തുകയും ഇന്ന് പല ന്യൂസ് പേപ്പറുകളിൽ വായിക്കുമ്പോഴും നമുക്കറിയാം എങ്ങനെയാണ് ഈ സിനിമയെക്കുറിച്ച് വ്യാഖ്യാനിച്ചിരിക്കുന്നത് എന്നുള്ളത്. ഇവിടെ ബാഹുബലി അല്ല, ബാഹുബലിക്ക് മുകളിൽ നിൽക്കുന്ന ഒരു സിനിമ. അതേപോലെ എടുത്തു പറയാനുള്ളത് മലയാളത്തിലെ ആദ്യത്തെ ഇംഗ്ലീഷ് മൂവി എന്ന് തന്നെ പറയാം. കാരണം നമ്മൾ ഒരു ഹോളിവുഡ് സിനിമ കാണുന്ന എഫക്റ്റായിരിക്കും ഈ സിനിമയ്ക്ക് എന്ന് തന്നെയാണ് നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നത്. അത്രത്തോളം ദൃശ്യചാരുതയിലായിരിക്കാം ഈ ഒരു പ്രതിയോടെ ജനം ഇരുപ്പുകയാണ് നാളത്തെ ഡിസംബർ 2 ഒരു തിയേറ്ററിലും ഇതിനകത്ത് ടിക്കറ്റുകൾ കിട്ടാനില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. അത്രത്തോളം ഗംഭീരമായി ജനം ഇടിച്ചു കയറുകയാണ് ഈ ഒരു നമുക്ക് കാത്തിരിക്കാം. സിനിമയുടെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളായിട്ട് പോകാം. 12:00 ഞാനും ഉണ്ടാവും വീട്ടിൽ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കാണാം. മരക്കാർ ഗംഭീരമായുള്ള വിജയമാകട്ടെ. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ തരണം. നിങ്ങളുടെ കമൻസുകൾ രേഖപ്പെടുത്തണം. നിങ്ങളുടെ കമൻസുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു ഗ്രേ മീഡിയാസ്.